ധന്യവും പരിശുദ്ധവുമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ പകൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഒരു പ്രാവശ്യം കൂടെ അവസരം നൽകിയതിനാൽ ഞാൻ ദൈവത്തിന് മുഴുവാനവും മഹത്വവും അർപ്പിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം പുറപ്പാട് പുസ്തകം 13:21 വാക്യം. വാക്യം ഇങ്ങനെയാണ്, അവർ പകലും രാവും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭത്തിലും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇസ്രായേൽ മക്കളുടെ യാത്രയുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് ഈ വാക്യത്തിൽ നമ്മൾ വായിച്ചത്. ഫറവോന്റെ കൊട്ടാരത്തിൻ്റെ ചുറ്റളവിൽ അടിമകളായി കഷ്ടപ്പെടുകയും അവിടെ അവരാ ചാട്ടയാലുള്ള അടികളേറ്റ് അടിമകളായി പണി ചെയ്ത് കട്ടച്ചുളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് എങ്ങനെ മുമ്പോട്ട് പോകുമെന്നറിയാൻ കഴിയാതെ എബ്രായ പുരുഷന്മാർ മിസ്രയീമിൽ അടിമകളായി നിലവിളിക്കുന്ന സമയം മോശയോട് ദൈവം പറഞ്ഞതുപോലെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ നിലവിളി കേട്ടു കേട്ടു അവരുടെ കഷ്ടത ഞാൻ കണ്ടിരിക്കുന്നു. അപ്പം നിലവിളി കേൾക്കുന്ന ദൈവം, കഷ്ടത കാണുന്ന ദൈവം, ഇസ്രായേലിനെ ഫറവോന്റെ കയ്യിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ മോശയെ ദൈവം ഉപയോഗിക്കുകയും മോശ വഴി അടയാളങ്ങളും അത്ഭുതങ്ങളും യഹോവയായ ദൈവം ഫറവോന്റെ കൊട്ടാരത്തിൽ വെളിപ്പെടുത്തി. അവസാനം മരവിച്ച ഹൃദയവുമായിരിക്കുന്ന ആ ഫറവോനെ ദൈവം തൊട്ടിട്ട് കടിഞ്ഞൂൽ സംഹാരനെ അവൻ്റെ കൊട്ടാരം മുതൽ കുടില് വരെ അയച്ച് ഭീതി വരുത്തി ജനത്തെ പുറത്തു കൊണ്ടുവന്ന് മരുഭൂമി കൂടെ നടത്തുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഇസ്രായേലിൻ്റെ വഴിത്താരയിൽ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. ആദ്യം അവർക്ക് പ്രതിസന്ധിയായി വന്നത് ചെങ്കടലാണ്. മുമ്പോട്ടുള്ള യാത്ര തടയപ്പെടുകയാണ്. ഇറങ്ങിത്തിരിച്ച കാര്യങ്ങൾ നിവർത്തിക്കപ്പെടാൻ കഴിയാതെ നിൽക്കുന്ന അവസ്ഥ, ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വയ്ക്കാൻ പറ്റാത്ത സാഹചര്യം, മുന്നിൽ കലങ്ങിമറിയുന്ന ചെങ്കടലിൻ്റെ ശക്തികൾ ഇത്യാദി കാര്യങ്ങളാൽ ഇസ്രായേൽ ജനം പകച്ചു നിൽക്കുമ്പോൾ, ഇവിടെയിട്ട് മരുഭൂമിയിലിട്ട് കൊന്നുകളയാനാണോ ഞങ്ങളെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് ജനം നിലവിളിക്കുമ്പോൾ, പിറുപിറുക്കുമ്പോൾ, ദൈവസന്നിധിയിൽ മാറി നിന്ന് കരഞ്ഞ ഒരു മോശയെ നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പോൾ വഴി മുട്ടി നിൽക്കുകയാണ്. മുമ്പോട്ട് പോകാൻ പറ്റില്ല. പോയാൽ ചെങ്കടലിനകത്ത് വീണ് ഈ ജനം മരിക്കും. ഇനി പുറകോട്ട് പോകാം നോക്കുമ്പോൾ അതും പറ്റില്ല. കാരണം ഫറവോനും സൈന്യവും ഇരുമ്പ് രഥങ്ങൾ പൂട്ടി ഇരുമ്പായുധങ്ങളുമായി ഇസ്രായേലിനെ പിന്തുടരും, അവരുടെ കൊള്ള പങ്കിടും, നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചും അവർക്ക് നേരെ കടന്ന് പാഞ്ഞു വരികയാണ്. രണ്ട് സൈഡിലും കൂറ്റൻ മലകൾ, എത്തിപ്പിടിക്കാൻ ഓടിക്കേറാൻ കഴിയാത്ത കടുന്തൂക്കായി കിടക്കുന്ന മലകൾ. ഇതിൻ്റെ അടിവാരത്തിൽ ഒരു രക്ഷയുമില്ലാതെ നിലവിളിക്കുന്ന, ഒരു വഴിയും കാണാതെ ഞെരുങ്ങുന്ന, മോശയോട് പിറുപിറുക്കുന്ന ഒരു ജനത്തെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ യഹോവയായ ദൈവം ഇവർക്ക് മുൻപായി പോകുന്നു. പകല് മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായി യഹോവ അവർക്ക് മുമ്പേ പോയി അവർക്ക് വഴി കാണിക്കാൻ വേണ്ടി. അവരുടെ മുമ്പിലുള്ള വഴികൾ തടസ്സങ്ങളുള്ളതാണെന്ന് ദൈവം അത് തിരിച്ചറിഞ്ഞിട്ട് ഇസ്രായേലിനെ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുവാൻ ദൈവം അവർക്ക് മുമ്പേ കടന്നു പോവുകയാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ വാത്സല്യ സഹോദരങ്ങളോട് പറയട്ടെ, ഇതേ പോണക്ക് ഇസ്രായേൽ യാത്ര ചെയ്യുന്നത് പോലെയുള്ള ഒരു യാത്രാ മണ്ഡലത്തിലായിരിക്കും ഞാനും നിങ്ങളും കഴിയുന്നത്. ഇറങ്ങിത്തിരിച്ചിട്ട് മുമ്പോട്ട് പോകാൻ കഴിയാതെ പാതി വഴിയിൽ എവിടെയോ മുടക്കം,
വന്നതുപോലെ, തടസ്സം നേരിട്ടതുപോലെ, ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തിപ്പെടാൻ കഴിയാതെ നിരാശയോടും കണ്ണുനീരോടും നിൽക്കുന്ന ഒരു കൂട്ടം ജനത്തോട് ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാ, നിങ്ങൾക്ക് മുമ്പേ എൻ്റെ ദൈവം പുറപ്പെടുന്നുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് മുമ്പേ, നിങ്ങളുടെ ജോലിക്ക് മുമ്പേ, നിങ്ങളുടെ ആരോഗ്യത്തിന് മുമ്പേ, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഓരോ മേഖലകൾക്ക് മുമ്പേ, മേഘസ്തംഭമായി അഗ്നിസ്തംഭമായി നിങ്ങൾക്ക് വഴികാട്ടിയായി വഴി കാണിച്ചു തരേണ്ടതിന് യഹോവയായ ദൈവം നിങ്ങൾക്ക് മുമ്പേ ചലിക്കുന്നു എന്ന് ഞാൻ ഇന്ന് രാവിലെ സന്ദേശം കൈമാറുകയാണ്. ഇവിടെ പുറപ്പാട് പുസ്തകം ഈ 13:21 വാക്യത്തിൽ വ്യക്തതയോടുകൂടെ പറയുകയാണ്, അവർ പകലും രാവും യാത്ര ചെയ്യേണ്ടതിന്, അവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിനും, അപ്പം യാത്ര ചെയ്യേണ്ടതിന് അവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭത്തിലും, നോക്കുക, പകൽ മേഘസ്തംഭത്തിലും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടേയിരുന്നു. അപ്പം നോക്കണം, ഇസ്രായേലിനെ വെറുതെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചു ഇറക്കിവിട്ടു എന്നല്ല, ആരാണോ മിസ്രയീമിൽ നിന്ന് ഇസ്രായേലിനെ പുറത്തു കൊണ്ടുവന്നത്, അതേ ദൈവത്തിൻ്റെ കരം ഇസ്രായേൽ മക്കളുടെ യാത്രയ്ക്ക് മുമ്പായി പുറപ്പെട്ടുകൊണ്ടിരുന്നു. അവിടെ എഴുതിയിരിക്കുന്ന അങ്ങനെയാണ്, പോയിക്കൊണ്ടിരുന്നു. ഇന്ന് രാവിലെ നമുക്ക് മുമ്പേ പുറപ്പെടുന്ന, നമ്മുടെ മുമ്പിലുള്ള വഴികൾ അടയപ്പെടുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ ആ വഴിയെ വിശാലമാക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം, അവൻ ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോകും, ദുർഘടങ്ങളെ നിരപ്പാക്കും എന്ന് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ, ജീവിതത്തിൽ വന്നുഭവിക്കുന്ന ചില ദുർഘട നിമിഷങ്ങൾ എത്തിപ്പിടിക്കുവാൻ കഴിയാതെ പരാജയത്തിലേക്ക് തള്ളിയിടാൻ നോക്കുന്ന സാത്താനിയ മണ്ഡലങ്ങളുടെ മുമ്പിൽ നിങ്ങളെ ഒരു സ്ഥാനത്ത് കൊണ്ടെത്തിച്ച് നിങ്ങളെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും അടയപ്പെട്ട വാതിലുകൾ ദൈവം നിങ്ങൾക്കു വേണ്ടി തുറന്നു തരികയും ചെയ്യുന്ന പകല്, ഇന്നത്തെ പ്രവചനദൂത് ഞാൻ ആത്മാവി കൈമാറട്ടെ. നിങ്ങളുടെ മുമ്പിൽ ചെങ്കടൽ പോലെ വിരിഞ്ഞു കിടക്കുന്ന, നിങ്ങളെ മുമ്പോട്ട് വിടുകയില്ല, മുക്കിക്കൊല്ലും, നിങ്ങളെ നശിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ യാത്രയ്ക്ക് മുമ്പേ നിൽക്കുന്ന ചില ചെങ്കടലപരമായ വിഷയങ്ങളുടെ മേൽ സ്വർഗം നിങ്ങൾക്ക് മുമ്പേ പോകുകയും അതിനെ രണ്ടാക്കി ചെങ്കൽ പാതയൊരുക്കി ആ നദിക്ക് ആമ നടുക്കൂടെ കുറുകെ ഇസ്രായേലിനെ നടത്തി അക്കര കയറ്റി മരുഭൂമി കൂടെ മേഘസ്തംഭവും അഗ്നിസ്തംഭവും കൊടുത്ത് അതിൽ കൂടെ ദൈവം അവർക്ക് മുമ്പേ ചലിച്ചു എങ്കിൽ, ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്ക്, നിങ്ങൾ വെക്കുന്ന സ്റ്റെപ്പുകൾക്ക് മുമ്പ് നിങ്ങൾക്ക് ചിലപ്പോൾ പരാജയവും ഭാരവും തടസ്സവുമായി പലതും തോന്നിയേക്കാം. എന്നാൽ നിങ്ങളറിയാത്തൊരു കാര്യം ഇവിടെയുണ്ട്, നിങ്ങൾക്ക് മുമ്പേ സ്വർഗത്തിലെ ദൈവം ചലിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് പകൽ ചിലതിനെ നോക്കി ദൂത് പറയാം, നിങ്ങൾ വെച്ച സ്റ്റെപ്പ് നിങ്ങൾ തന്നെ മുമ്പോട്ട് വയ്ക്കുക. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പുറകോട്ട് നോക്കരുത്. നിങ്ങൾ പുറകോട്ട് നോക്കേണ്ടവരല്ല. പുറകോട്ട് നോക്കിയാൽ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുകയില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട്, പുറകോട്ട് നോക്കിയ ലോത്തിൻ്റെ ഭാര്യ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ കഴിയാതെ അവൾ ഉപ്പ് തൂണായി മാറി. എന്നാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ചിലരോട് ദൂത് പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ ചില വഴികൾ അടയപ്പെട്ടതാകാം, ദുർഘടം നിറഞ്ഞതാകാം, ഭാരമുള്ളതാകാം, തടസ്സങ്ങൾ പലതും ഏറി വന്നേക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ നടുവിൽ നിങ്ങളെ ശക്തിയോടെ നിങ്ങളെ നടത്തുന്ന, പരിപാലിക്കുന്ന, നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുന്ന ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്നും നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുമെന്നും ഒരു കാരണവശാലും നിങ്ങളുടെ നന്മയെ തടയുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്ന് ഞാൻ ആത്മാവിൽ ദൂത് കൈമാറുകയാണ്. ഈ ദിവസം ഇന്ന് പകൽ നിങ്ങൾക്കു വേണ്ടി പുതിയൊരു വാതിൽ ദൈവം തുറക്കാൻ പോകുകയാണ്. എങ്ങനെയുള്ള വാതിലാണ്? ചെങ്കടലിൻ്റെ നടുക്കൂടെ ദൈവം വഴി തുറന്നതുപോലെ നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ, നിങ്ങളുടെ ജോലിയുടെ മുമ്പിൽ, നിങ്ങളുടെ ആത്മീയ ഭൗതിക മേഖലകൾക്ക് മുമ്പിൽ ഒഴുകി വരുന്ന ചെങ്കടലിന് സമമായ
മതിലുവിന് സമമായ പ്രയാസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്നെങ്കിൽ, ആ പ്രതിസന്ധിക്കകത്തൂടെ, ആ പ്രയാസങ്ങൾക്കകത്തൂടെ നിങ്ങൾക്ക് വേണ്ടി പുതിയ വാതിൽ ദൈവം തുറക്കാൻ പോവുകയാണ്. വിശ്വസിക്കാൻ പറ്റുമോ? ഇന്നലെ വരെ കണ്ട ദൈവപദ്ധതി അല്ല നിങ്ങൾ ഇന്ന് രാവിലെ കാണാൻ പോകുന്നത്. ഇന്നലെ വരെ അനുഭവിച്ച ദൈവത്തിൻ്റെ മഹത്വമോ അതിൻ്റെ പദ്ധതിയോ അല്ല നിങ്ങൾ ഇന്ന് രാവിലെ കാണാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ കാണാത്ത ചില പുതിയ വാതിലുകൾ, പുതിയ വഴികൾ ദൈവം നിങ്ങൾക്കു വേണ്ടി കരുതാൻ പോകുകയാണ്. നോക്കുക, നിർജ്ജന പ്രദേശത്തൂടെ കടന്നുപോയ ഫിലിപ്പോസിനെ നമുക്കറിയാം. എന്നാൽ ഈ മരുഭൂമി കൂടെ ദൈവശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ചു. മുമ്പോട്ടുള്ള യാത്ര മുഴുവനും മരുഭൂമിക്ക് സമമായ വിഷയമാണ്. പക്ഷേ അല്പദൂരം കഴിഞ്ഞപ്പോൾ കന്ദക്ക രാജ്ഞിയുടെ വസന്തിയിലെ ഷണ്ണൻ തേരിൽ പുസ്തകം വായിച്ചു കൊണ്ട് പോകുന്നത് ദൈവവൻ്റെ കണ്ണിൽ ഉടക്കിയപ്പോൾ, യഹോവയായ ദൈവം അല്ല ദൈവം തൻ്റെ ദാസനായിരിക്കുന്ന ഫിലിപ്പോസിനോട് പറഞ്ഞത്, തേരിനോട് ചേർന്ന് നടക്കുക. ആ തേരിനോട് ചേർന്ന് നടത്തി ആ പുസ്തകം വ്യാഖ്യാനിച്ച് സംസാരിച്ചപ്പോൾ ആമൻ ആ ഷണ്ണൻ ഇറങ്ങി ആ അവൻ്റെ രഥത്തിൽ നിറങ്ങി സ്നാനപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയതുപോലെ ജീവിതത്തിൽ മുമ്പേ കിടക്കുന്ന ചില വഴികൾ അല്പം പ്രയാസമെന്നും പ്രതികൂലമെന്നും തോന്നിയേക്കാം. പക്ഷെ ദൈവം നിൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിക്ക്. നിങ്ങൾക്കു വേണ്ടി പുതിയ ചില ക്രമീകരണങ്ങൾ, പുതിയ ചില പാതകൾ ദൈവം ഇന്ന് പകൽ നിങ്ങൾക്കു വേണ്ടി തുറക്കാൻ പോകുകയാണ്. ചില തടസ്സങ്ങൾ ദൈവം നീക്കാൻ പോകുകയാണ്. ചില ബന്ധനങ്ങൾ ദൈവം നിങ്ങൾ കഴിക്കാൻ പോകുകയാണ്. നമ്മുടെ കഴിവല്ല, നമ്മുടെ മിടുക്കല്ല, വിദ്യാഭ്യാസത്തിൻ്റെ ആ നോളജിൻ്റെ ആ ക്വാളിറ്റി അല്ല പ്രിയരെ. ദൈവത്തിൻ്റെ ആത്മാവിൽ വ്യക്തതയോടുകൂടി ഇവിടെ പറയുകയാണ്, നമുക്ക് മുമ്പേ ആമെ പോയിക്കൊണ്ടിരിക്കുന്ന ദൈവമുണ്ട്. ഇന്ന് രാവിലെ വിശ്വസിക്ക്, നമുക്ക് മുമ്പേ നമ്മുടെ കർത്താവുണ്ട്. ഭാരപ്പെടേണ്ട എൻ്റെ പ്രിയപ്പെട്ടവരെ, നിരാശപ്പെടേണ്ട. നിങ്ങളെടുത്ത സ്റ്റെപ്പ് നിങ്ങൾ മുമ്പോട്ട് പോകുക. ആ വസ്തു വാങ്ങിക്കുന്ന വിഷയമാണോ, മുമ്പോട്ട് പോകും. ആ ജോലിക്ക് പോകുന്ന കാര്യമാണോ, മുമ്പോട്ട് പോകും. ആമൻ ഏത് വിഷയത്തിലാണ് നിങ്ങളൊരു സ്റ്റെപ്പ് എടുക്കാൻ തീരുമാനിക്കുന്നത്? ഒരു ദൈവാലോചനയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നത്? മക്കളുടെ വിവാഹമോ, വിദ്യാഭ്യാസ മേഖലയോ, ഒരു വീട് പണിയുന്ന കാര്യത്തിലോ, ഏതിലാ സ്റ്റെപ്പ് എടുക്കുവാൻ പകച്ചു നിൽക്കുന്നത്? ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, മുമ്പോട്ട് പോ. ഈ രാവിലെ പരിശുദ്ധാത്മ പറയും, നിങ്ങൾക്ക് മുമ്പേ യഹോവ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? നിങ്ങളുടെ മുമ്പിലുള്ള ദുർഘടങ്ങളെ നിരപ്പാക്കാൻ. ഹല്ലേലൂയ. നിങ്ങളുടെ മുമ്പിലുള്ള പ്രതിസന്ധികളെ മാറ്റാൻ. ഇസ്രായേലിനെ മരുഭൂമി കൂടെ നയിക്കുമ്പോൾ മേഘസ്തംഭത്തിലും അഗ്നിസ്തംഭത്തിലും യഹോവ വെളിപ്പെട്ടിട്ട് അവർക്ക് മുമ്പേ പോയി ദുർഘടങ്ങളെ നിരപ്പാക്കി മരുഭൂമി കൂടെ അനുഗ്രഹിക്കപ്പെട്ട പാത ഒരുക്കി കൊടുത്തെങ്കിൽ, ഇന്ന് രാവിലെ ചില കുടുംബങ്ങളെ നോക്കി, വ്യക്തികളെ നോക്കി ഞാൻ ദൂത് പറയാ, ഇന്ന് രാവിലെ നിങ്ങളെടുത്ത തീരുമാനത്തിൻ്റെ മുമ്പിൽ ഒരു റിസൾട്ട് ഉണ്ട്. പകച്ചു നിൽക്കണ്ട, ദൈവഗീതമാണോ എന്ന് ചിന്തിക്കണ്ട. അത് ദൈവഗീതമാണ്. ദൈവം നിങ്ങളുടെ കയ്യിൽ അത് തന്നിരിക്കുകയാണ്. വിശ്വാസത്തോടെ നിങ്ങൾ അഡ്വാൻസ് കൊടുക്കുക. വിശ്വാസത്തോടെ നിങ്ങൾ സ്റ്റെപ്പുകൾ വയ്ക്കുക. വിശ്വാസത്തോടെ നിങ്ങൾ മുമ്പോട്ട് പോകും. എൻ്റെ കർത്താവിൻ്റെ ആത്മാവിനാൽ ഞാൻ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. നിങ്ങൾ ഒരു കാരണവശാലും ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. കാരണം നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനത്തിൻ്റെ മുമ്പിൽ യഹോവ മുമ്പേ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ ഓഫീസിൽ ചെല്ലുന്നതിന് മുമ്പ് ദൈവം അവിടെ ചെല്ലും. ആ രാജ്യത്തെത്തുന്നതിന് മുമ്പ് ദൈവം നിങ്ങൾക്ക് വേണ്ടി അവിടെ ഇറങ്ങും. ആ കമ്പനിയിൽ നിങ്ങൾ കാലുകുത്തുന്നതിന് മുമ്പ് സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അവിടെ വെളിപ്പെടും. ഇന്ന് പകൽക്കാലം എന്തിന്? നിങ്ങളുടെ മുമ്പിലുള്ള ദുർഘടങ്ങളെ നിരപ്പാക്കാൻ, പുതിയ ചില പാതകൾ, പുതിയ ചില വഴികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തുറക്കാൻ ഇന്ന് രാവിലെ ശക്തനായി ഇന്ന് പകൽ പ്രവർത്തിക്കുക. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പുതിയ ചില പാതകൾ ദൈവം തുറക്കാൻ പോകുക. എത്ര പേർ ആഗ്രഹിക്കുന്നു, എനിക്കൊരു പുതിയ പാത തുറക്കണം, പുതിയൊരു വഴി ദൈവം എനിക്ക് വേണ്ടി തുറക്കണം, അടയപ്പെട്ട മേഖലയിൽ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടണം, ഞാനൊരു മരുഭൂമി കൂടെ കടന്നു പോകും, മരുഭൂമിക്ക് സമമായ വിഷയങ്ങളിൽ കൂടെ കടന്നു പോകുന്നത്, എനിക്കൊരു പാത തുറക്കപ്പെടണം, എനിക്കൊരു നന്മ വെളിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഒരു പുതിയ വഴിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവാ, ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങൾക്ക് നൽകിയ ഷോർട്ട് മെസ്സേജിനായി സ്തോത്രം. കർത്താവേ, ഇസ്രായേൽ മക്കൾക്ക് മുമ്പേ അങ്ങ് മേഘസ്തംഭമായി അഗ്നിസ്തംഭമായി അവർക്ക് മുമ്പേ പോയിക്കൊണ്ടിരുന്നു എന്ന് ഞങ്ങൾ വായിച്ചതുപോലെ, ഈ ജനം, ഈ സന്ദേശം കേട്ട ജനത്തിന് മുമ്പേ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. അവരുടെ മുമ്പിലുള്ള തടസ്സങ്ങൾ മാറാൻ പോകുന്നതിനായി സ്തോത്രം. ആ സർക്കാർ ഓഫീസിലെ തടസ്സം മാറട്ടെ,
ആ കുഞ്ഞുങ്ങളുടെ വിവാഹത്തിൻ്റെ തടസ്സം മാറട്ടെ, പഠനത്തിൻ്റെ തടസ്സം മാറട്ടെ, ആ കടഭാരത്തിൻ്റെ വിഷയം മാറട്ടെ. കർത്താവേ, ഈ മക്കൾക്ക് മുമ്പേ എൻ്റെ കർത്താവ് പൊയ്ക്കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം, കർത്താവ് ചലിച്ചുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം, ബന്ധനങ്ങളെ കർത്താവ് അഴിക്കുന്നതിനായി സ്തോത്രം, പിശാചിൻ്റെ കെട്ടുകളെ കർത്താവ് പൊട്ടിക്കുന്നതിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒരത്ഭുതം നിൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. പിതാവാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നന്ദിയുള്ള ഹൃദയത്തിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ മുറ്റുമായി സമർപ്പിക്കുന്നു. പിതാവേ, അവിടുത്തെ നാമത്തിൽ നിൻ്റെ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ജനത്തിൻ്റെ മേൽ ഒരു പുതിയ അഭിഷേകം വെളിപ്പെട്ട് വരട്ടെ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗം നിൻ്റെ മക്കളുടെ മേൽ വ്യാപരിക്കപ്പെടട്ടെ. പിശാചിൻ്റെ കോട്ടകൾ യേശുവിൻ്റെ നാമത്തിൽ ഇടിയട്ടെ. ഇവൻ്റെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന ദുർഘടങ്ങളെ നിരപ്പാക്കുവാൻ ഞങ്ങൾക്ക് മുമ്പേ പുറപ്പെടുന്ന പൊയ്ക്കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ കരുണയ്ക്കായി സ്തോത്രം. അങ്ങ് പുതിയ വാതിൽ തുറക്കട്ടെ. ഇതുവരെ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത, ജനിച്ച നാള് മുതൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ ചില മേഖലകൾ, പുതിയ ചില വാതിലുകൾ ഈ മക്കൾക്ക് വേണ്ടി കർത്താവ് ഓപ്പൺ ആക്കട്ടെ. കർത്താവേ, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു, കൃപയിൽ മറയ്ക്കും, ആത്മാവി ബലപ്പെടുത്തും. പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ നിൻ്റെ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഒരു പുതിയ വാതിൽ, പുതിയ വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുന്നു. നിങ്ങളെടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് മുമ്പോട്ട് നീങ്ങുക. നിങ്ങൾക്ക് മുമ്പേ കർത്താവ് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തിന്? നിങ്ങളുടെ മുമ്പിലുള്ള തടസ്സങ്ങൾ മാറ്റാൻ. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പ്രവചനദൂത് പറയുന്നു, തടസ്സം മാറും, സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കുക, അത്ഭുതം നിങ്ങളുടെ കണ്ണാലെ കാണും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.